എടി എന്തോന്നടി? പറ്റില്ല. ഓ അതിനിപ്പോ എന്താ? ഒന്ന് സമ്മതിക്കടി, നല്ല മോളല്ലേ? ഇല്ലാന്ന് പറഞ്ഞ ഇല്ല. നീ എന്റെ ഹേർട്ട് കാണണല്ലേ? ഇല്ല. അയ്യോ അപ്പന് മുറിവായോ? നോക്കട്ടെ കാണിച്ചേ. എനിക്ക് മുറിവൊന്നുമില്ല. അപ്പൊ അപ്പനല്ലേ പറഞ്ഞ അമ്മയോട് എന്റെ ഹേർട്ട് നീ കാണുന്നുണ്ടോന്ന് ചോദിച്ചത്? എടി അത് ഹൃദയം. ഓ ഫീ അപ്പനെ ഒന്നും അറിഞ്ഞൂടാ. അത് ഹേർട്ട് അല്ലപ്പ ഹാർട്ട്. അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞ ഹേർട്ട്. ഹേർട്ട് അല്ലെന്ന് ഹാർട്ട്. ഓ അതെന്റെ ഒരു സ്റ്റൈലാ അല്ലേ? നല്ല സ്റ്റൈൽ.